Hi guys, welcome to my YouTube channel. I felt like having a cake. So with that experience, I'm going to make a cake again. I'm going to do a mug cake. I have all the things over here. So I'll show you how it is. I think it's easy. Let's see how it goes. Pasha, I'm not sure whether it turned out to be good. Anyways, I'll show you. Even if it's a flop or when it's good, I'll show you. So that's the fun part, right? Even if it's a flop also, it's okay. I can show you what I did. So yeah, let's get started without much delay. Bye! So, we have vend ingredient maida. It's important that the ingredient is maida. Next, we have sugar. We have to make it into a powdered form. We have a spoon. It will be easy for the measurement. We want butter, cocoa powder if you are going for a chocolate mug cake, baking powder, vanilla essence, milk. Milk is very good. If you have condensed milk, you can use that as well. We have a mug. Yeah, these are the things that we require. Pinna oven undang oven, alinga cooker and the anacha. So these are the ingredients that is required for a mug cake. Namaka irangana mixiam nokam, adinana, chadikamati kai clap in under the assumption. Okay, anyways. First, nani mugil undakam over. E mugu pinna pachukuni pinna mugs under. Cute, right? Amaka contemporary amada cousin portan. First of all, we have to add 4 in the spoon. Okay, anyways. 4 tablespoons, amount 4 spoon of maida add. So we have maida over here. Okay, maida over here. So we are adding 4 tablespoons, not tablespoons, this one amount itself. 1, 2, 3, and 4. Spoon maida add edu kaanamum enikku arayathilla. So yeah, so excuse all my flaws. Okay, njan aadiyana video sondayittu shoot cheyna sadharanalla thanne cheechi kaanunnana ittavana ellam sondayittu cheynadund korchu paagapedagal okke varum. So please try to understand from my side. Okay, enikku idinge kaanichu tharunnundu pakshe enikku video shoot cheyyanna aalilla appo njan ingane add cheyyanu session kaanichana adengane I forgot to make this powdered form, so let's go for that next. So let's wait a few minutes and then do it. So we have panchasara. Kando. Powdered formula. Uh-huh. You. Okay. So we add panchasara to the mug. Panchasara, sugar to all the non-Malayalis who's watching this. Even I have friends who are non-Malayalis. So that's the reason why I'm talking in Manglish. Condensed milk as we don't have condensed milk, we're going to add sugar. Okay, so we are adding if you have condensed milk, add 1.5 spoon of sugar. If you don't have condensed milk, add 3 spoons of sugar. So 1, 2, 3. Yeah, so 3 spoons of sugar is added. Next, we'll add baking powder. Baking powder,
സോ അടുത്ത നമ്മൾ കൊക്കോ പൗഡർ, നമ്മൾ കൊക്കോ ഐ മീൻ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യണം. ബേക്കിംഗ് പൗഡർ ആഡിന് മുന്നാടി ഞാൻ പറയാൻ പറഞ്ഞു, വി ഷുഡ് ആഡ്, ആക്ച്വലി സംതിങ് റോങ് വിത്ത് ദ ലൈറ്റ് അല്ലേ. ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യുന്നതിന് മുന്നായിട്ട് കൊക്കോ പൗഡർ ആഡ് ചെയ്യാൻ പറഞ്ഞേ. സോ വി ആർ മേക്കിംഗ് എ കൊക്കോ ചോക്ലേറ്റ് കേക്ക്. അപ്പം ഒരു 1 സ്പൂൺ ഓഫ് കൊക്കോ പൗഡർ ആഡ് ചെയ്യണം. കറക്റ്റ് 1 സ്പൂൺ മതി, കൂടുതലായാലും കുറയും. എനിക്ക് മടി പറഞ്ഞ ഞാൻ വേറെ ഒന്നിലോട്ട് ആക്കിയില്ല. 1 സ്പൂൺ ഓഫ് കൊക്കോ പൗഡർ ഇസ് ആഡഡ്. സെയിം മാർക്ക്. അടുത്തത് ഒരു 2 പിഞ്ച് ഓഫ് ബേക്കിംഗ് പൗഡർ, വളരെ കുറച്ച് ബേക്കിംഗ് പൗഡർ മതി, 2 പിഞ്ച്. ഒരു സെക്കൻഡ്, എനിക്ക് സ്പൂൺ എന്റെ കയ്യിൽ തന്നെ ഞാൻ ആഡ് ചെയ്യണം. ബേക്കിംഗ് പൗഡർ ഇസ് ഓൾസോ ഡൺ. അടുത്തത് വി ഹാവ് ടു മെൽറ്റ് ബട്ടർ. ഇനി അടുത്ത വെറ്റ് ഇൻഗ്രീഡിയൻസിലോട്ട് പോവാണ്. സോ ദ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഐ വി വോണ്ട് ഇസ് ബട്ടർ. ഇൻസ്റ്റെഡ് ഓഫ് ബട്ടർ യു കെൻ ഈവൻ യൂസ് ഓയിൽ ആസ് വെൽ. കുറച്ചുകൂടെ മോയിസ്റ്റ് ആയിരിക്കും, പക്ഷെ ഇറ്റ്സ് ഓക്കെ. ദർ മൈറ്റ് ബി എ സ്ലൈറ്റ് ഡിഫറൻസ് ഇൻ ദ ടേസ്റ്റ്, ബട്ട് ഇറ്റ് മൈറ്റ് ബി ഓക്കെ. എനിവേ വെരി ഗുഡ്. പിന്നെ വേണ്ടത് കുറച്ച് വിനിഗർ, പിന്നെ ഇച്ചിരി വാനില എസൻസ്. And if you have condensed milk, you can add that. If you don't want that, totally agree, ignore it. ഇത്ര മതി. പിന്നെ പാല്. So let's add that as well. എന്നിട്ട് അവസാനമുള്ള ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് വേണം അതിനകത്ത് ഒഴിക്കേണ്ടത്, അല്ലെങ്കിൽ കട്ടി ആയിട്ട് വയ്ക്കും. സോ ഞാൻ ബട്ടർ മെൽറ്റ് ചെയ്തില്ല, അപ്പം കുറച്ച് മെൽറ്റ് ചെയ്യാനുണ്ട്. സോ ഐ ഹാവ് ടു മെൽറ്റ് ഇറ്റ്. I hope the video is nice. I am not sure actually. കുറെ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഞാൻ വിചാരിക്കുന്നു. ബട്ട് ദിസ് ഇസ് എ വെരി ഈസി ഇൻഗ്രീഡിയൻറ്റ്. ഇറ്റ് മൈറ്റ് സീം ടു ബി എ ബിറ്റ് കോംപ്ലിക്കേറ്റഡ്, പക്ഷെ ഇറ്റ് ഇസ് വെരി വെരി ഈസി. പിന്നെ ഞാൻ ഈ കണ്ണാടി വെച്ചേക്കുന്നതിന് കാരണം എനിക്ക് ഭയങ്കര തലവേദനയാണ്, അതുകൊണ്ട് ഞാൻ കണ്ണാടി വെച്ചത്. അല്ലെങ്കിൽ ഞാൻ വെക്കത്തില്ലായിരുന്നു. ഐ ഡസൻറ്റ് ലൈക്ക് ടു വെയർ സ്പെക്സ്. ബട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തായാലും വെക്കണമെന്ന് വെച്ചാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കറക്റ്റ് എനിക്ക് മൈഗ്രെയിൻ വന്നിരുന്നു, അപ്പം സോ ഐ ഹാവ് ടു കീപ്. സോ ഇഗ്നോർ മൈ സ്റ്റുപിഡ് ഫേസ്. ഓക്കെ. സോ നെക്സ്റ്റ് ലെറ്റ്സ് മെൽറ്റ് ദിസ് ബട്ടർ. അപ്പൊ നമ്മള് ബട്ടർ മെൽറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ആ മഗ്ഗിലോട്ട് ആഡ് ചെയ്യട്ടെ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് വളരെ പേടിയുള്ള സംഭവമാണ് ഈ തീ കളിക്കാൻ. സോ വി ആഡഡ് ബട്ടർ ടു ദാറ്റ്. ഒരു ഫുൾ സ്പൂൺ ഓഫ് ബട്ടർ ഞാൻ, അല്ല ഒരു ഫുൾ സ്പൂൺ അല്ല, ഒരു ഈ ഒരു സ്പൂണിൽ 1 സ്പൂൺ ബട്ടർ. ഓക്കെ. നെക്സ്റ്റ് ഒരു ഇച്ചിൻ വാനില എസൻസ്, ലൈക്ക് വെരി വെരി ലിറ്റിൽ. I am really scared to add vanilla essence because it will be a particular vanilla taste, so I don't want that. So next we have to add milk and a bit of vinegar. I am going to add it because I am going to add it. So we have to add a bit of vinegar. I don't know, I am not sure whether we have it or not. I didn't take it, I forgot to do that. So next we have to add milk and vinegar. We have to add pal and add it. What is the formula? നല്ല മണമുണ്ട് ആക്ച്വലി, കേക്കിൽ നല്ല മണം വരുന്നുണ്ട്. പക്ഷെ കുറെ ലംസ് കോമ്പിടണം. അപ്പൊ നമ്മൾ ഇനി ഇതിനകത്ത് ഞാൻ പാൽ ഒഴിച്ചില്ല, പാൽ ഒഴിക്കാം. സോ ഇത് ആഡ് ചെയ്തു. പിന്നെയും സെയിം ഒരേ 1 സ്പൂൺ ഓഫ് മിൽക്ക്. പിന്നെ ഒരു 1/2 കപ്പ് ഇതിനകത്ത്, ദിസ് ഇസ് വിനീഗർ, ദിസ് ഇസ് വിനീഗർ. സോ ഒരു 1/2 ദിസ് കാപ്പ് ഓഫ് വിനീഗർ. This video is not really professional, എനിക്ക് അറിയാം, പക്ഷെ പ്ലീസ് എക്സ്ക്യൂസ്. ഓക്കെ, ഫസ്റ്റ് വീഡിയോ അല്ലേ. വിനീഗർ ഇസ് അപ്പൊ നമ്മുടെ ഇത് എന്താണ്, എന്തോ ഒരു അങ്ങനത്തെ വളരെ പെർഫെക്റ്റ് ഫോമിലൊന്നും ആവുന്നില്ല, ബട്ട് ട്രൈങ് ടു മേക്ക് ഇറ്റ് ഇൻ എ പെർഫെക്റ്റ് ഫോം. കുറച്ച് മിൽക്ക് ആഡ് ചെയ്താൽ മതിയായിരിക്കും എന്ന് തോന്നുന്നു. സോ യാ, ഇഫ് യു ഹാവ് ചോക്ലേറ്റ് അറ്റ് ഹോം, ചോക്കോ ചിപ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഡ് ദാറ്റ് ആസ് വെൽ. ഐ ഹാവ് ചോക്ലേറ്റ് ബട്ട് ഐ ഡോണ്ട് ആഡ് ബിക്കോസ് ഐ വോണ്ട് ചോക്ലേറ്റ് അറ്റ് ഇറ്റ്സെൽഫ്. ഓൾസോ ഐ ഡോണ്ട് ഹാവ് നോർമൽ ചോക്ലേറ്റ് ആൻഡ് ഡാർക്ക് ചോക്ലേറ്റ്. സോ യെസ്, സോ ആർ മിക്സ് ഇസ് കൈൻഡ് ഓഫ് റെഡി. നല്ലൊരു മിക്സ് ചെയ്യണം, കുറച്ച് പാൽ ചെയ്യണം, കാരണം ഇത് കുറച്ച് കട്ടി എടുക്കുകയാണ്. സോ ലെറ്റ്സ് ആഡ് മോർ മിൽക്ക്. സോ എന്റെ മിക്സ്ചർ ഭയങ്കര രസം, ലൈക്ക് ദ കറക്റ്റ് അതുപോലെ തന്നെ ഉണ്ട്. എനിക്ക് കുറച്ചുകൂടെ മിൽക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന്, ബട്ട് ദിസ് സ്മെൽ സോ യം, ഐ കാൻ വെയിറ്റ് ടു ഹാവ് ദിസ്. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അവനെ കുറിച്ച് വലിയ ധാരണ. യൂഷ്വലി ഇസ് മൈ സിസ്റ്റർ ആൻഡ് മദർ ഹു ഡസ് ദിസ് ഓൾ ദ സ്റ്റഫ് ഇൻ ദിസ് അവൻ. ബട്ട് സ്റ്റിൽ ലെറ്റ് മീ ട്രൈ ഫോർ ദി ഫസ്റ്റ് ടൈം. അപ്പം നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കി നോക്കാം എന്താവും എന്തോ. സോ ദിസ് ഇസ് ദി കൺസിസ്റ്റൻസി, ദിസ് ഇസ് നൈസ്. ഇല്ലെങ്കിൽ നമുക്ക് ബ്രൗണി ആയിട്ട് വയ്ക്കും.
Yes, so let's see. Appo njan oven oru 2 minutes iduvaan. So that is what is the instruction that is given by a baker which whom I know. YouTube kandaanu. Appo so let's see that. Adu njan kaanikkunnilla kaaran enikku eduthonda bayangara madi. Madi alla enikku eduthondu povan first paranu. Adu njan try cheyidu okkadu. So ഞാനിപ്പം ഈ സാധനത്തിന് എൻ്റെ അവനകത്തോട്ട് കയറ്റാൻ പോവാണ് ഇത് 2 മിനിറ്റ്സിൽ ഇട്ടിട്ട് ഓൺ ചെയ്യാൻ വിചാരിച്ചു എന്നാണ് തോന്നുന്നത് ലെറ്റ്സ് ട്രൈ I'm really sorry guys. Just ask our parents about this. அதான் நம்ம ஆன் செய்து நோக்கோ ഒന്നൂടെ. എനിക്ക് അറിഞ്ഞൂട. ഫുള്ളി ഒരു കളർ ആയിട്ട് ലാസ്റ്റിലാണ് കേക്കിന്റെ മിക്സ് എന്ന് പറയുന്നത്. കുറച്ച് കട്ടി ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ച് മിൽക്ക് ആഡ് ചെയ്യുക. ആയോ നോക്കാം മിക്കവാറും ആയിട്ടുണ്ടാവത്തില്ല കുറച്ചുകൂടെ നേരം വെക്കേണ്ടി വരും പ്രോബ്ലി നോക്കാം സോ 2 മിനിറ്റ് ആയി എൻഡായി അപ്പൊ നമുക്ക് നോക്കാം ആയോ ഒന്ന് സത്യം പറഞ്ഞ ആയോ വളരെ വലിയൊരു മഗ് നമ്മൾ കാണാൻ ഭംഗിയുള്ളതായിട്ട് അകത്ത് ഒരു കപ്പീക്കിന്റെ ഫോം തന്നെയാണ് സോ യാ ആ കേക്ക് ഇസ് റെഡി വിത്തിൻ 2 മിനിറ്റ്സ് എല്ലാം കൂടെ ഒരു 15 മിനിറ്റ്സ് യു കെൻ ഹാവ് കേക്ക് ഇൻ 15 മിനിറ്റ്സ് ദാറ്റ് മൈ ഫേസ്റ്റ് മഗ് കേക്ക് വളരെ കുറച്ച് ഇവിടെ കുറച്ച് വിത്തരിട്ടുണ്ട് പക്ഷെ ഞാൻ കുഴപ്പമില്ല ഐ തിങ്ക് ഇറ്റ് ടേസ്റ്റ് ഗുഡ് ലെറ്റ് മീ ജസ്റ്റ് ടേസ്റ്റ് ചൂടുണ്ട് നോട്ട് ബാഡ് കൊള്ളാം കുറച്ചൊരു പഞ്ചസാര വേണമായിരുന്നു But it's good. It's soft. Dun dun dun. Yeah, it's actually good. Kala, and it's the better. So I hope you guys like my video. If you like my video, don't forget to subscribe to my channel. Do like, share, and comment. And also, like, you can share this video with all your friends and relatives. And keep supporting.